ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ മഷ്റൂം വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായിട്ട് മഷ്റൂം നല്ലോണം കഴുകി കട്ട് ചെയ്ത് വെച്ചതാണത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു സവാള, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളി. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി, ഏകദേശം നന്നായിട്ട് വഴഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ 100 ഗ്രാമിൻ്റെ മഷ്റൂം ആയിരുന്നുള്ളത്, അപ്പോൾ അതിലേക്കുള്ള മസാലകളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണ് മഷ്റൂം ഉള്ളത് എന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് മസാല കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ മസാല നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വേവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാലയിൽ തക്കാളി നന്നായിട്ട് വെന്ത് ഒരു ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളം ചേർത്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്, നമുക്കിനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു മണം ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറൊരു കറികളില്ലെങ്കിൽ നമുക്കിത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളെ ഈ വീഡിയോ ആദ്യം മറ്റാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിലുള്ളൊന്ന് പ്രസ് ചെയ്യണം. എങ്കിലേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.